ചില വാക്കുകൾ, ചില വരികൾ, ചില സന്ദേശങ്ങൾ അസാധാരണമായ വിധത്തിൽ സ്വാധീനം ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ പല പുസ്തക പ്രകാശകരും പ്രസാധകരും ഈ മഹാന്മാർ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ, വരികൾ അത് ഉദ്ധരിച്ചുകൊണ്ട് ക്വട്ടേഷൻസ് ആയിട്ട് പുസ്തകങ്ങൾ ഇറക്കാറുണ്ട്, അവർ പുസ്തകങ്ങൾ പ്രചരിപ്പിക്കാറുണ്ട്. ചില വാക്കുകൾ, ചില വരികൾ, ചില സന്ദേശങ്ങൾ എങ്ങനെയാണോ പ്രാധാന്യമുള്ളതായിത്തീരുന്നത്, അതുപോലെ ചില വ്യക്തികൾ പറയുന്നത് വളരെയേറെ സ്വാധീനം ഉണ്ടാക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം മൻ കി ബാത്തിൽ ദേശീയ പതാകയെ അവഹേളിച്ചപ്പോൾ വളരെ കാര്യമായ വേദന തോന്നി എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സംഭവിച്ചത് 2021 ജനുവരി 26 റിപ്പബ്ലിക് ഡേയുടെ അന്ന് ലോകം മുഴുവനും അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ, മാമാ മാധ്യമങ്ങളൊന്നും അതിനെക്കുറിച്ച് ഒരു വരി നെഗറ്റീവ് പോലും പറഞ്ഞില്ല. അത് ചെയ്തവരെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞില്ല. അവർ ചെയ്തതിനൊക്കെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. നമ്മുടെ രാഷ്ട്രത്തോടുള്ള പ്രതിബദ്ധതയില്ലായ്മ, ദേശീയ പതാകയെ അവഹേളിച്ചതിൽ പ്രതിഷേധിക്കാൻ കേരളത്തിൽ ആരും ഉണ്ടായിരുന്നില്ല, ഭാരതത്തിലും കാര്യമായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. നമുക്ക് പലതിനോടും ഇഷ്ടമുണ്ടാകാം, ഇഷ്ടമില്ലാതിരിക്കാം. പലരോടും നമുക്ക് ഇഷ്ടമുണ്ടായിരിക്കാം, പലരോടും നമുക്ക് ഇഷ്ടമില്ലാതിരിക്കാം. പക്ഷേ ഒരിക്കൽ ഭരണത്തിൽ കയറി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ആ ഭരണകക്ഷികളോടോ ഭരിക്കുന്നവരോടോ ഉള്ള പ്രതിഷേധം രാഷ്ട്രത്തോടും രാഷ്ട്രത്തിൻ്റെ പ്രതീകത്തോടും എടുത്താൽ അത് ലോകം ഭാരതത്തെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും ശ്രദ്ധിക്കുന്നത്. ഏതായാലും ഒരു ദേശീയ പതാക, ത്രിവർണ പതാക ഒരു തുണിക്കഷ്ണമാണ്, പക്ഷെ അതൊരു വലിയ പ്രതീകമാണ്. ശരിക്കും പണ്ടത്തെ കാലത്ത് ഈ പതാക നോക്കിയിട്ടാണ് മുമ്പിൽ വരുന്ന കപ്പൽ ഏതാണെന്ന് തീരുമാനിക്കുന്നത്. ആ പതാക മാത്രം നോക്കിയിട്ടാണ് ആ കപ്പലിനെ വിലയിരുത്തുന്നത്, ഏത് രാജ്യത്തിലെ കപ്പലാണ് മുമ്പിൽ കൂടെ വരുന്നത്. വിമാനത്തിലെ ദേശീയ പതാകയുടെ ചിത്രം വെച്ചിട്ടുണ്ടാവും. അതുപോലെ യുദ്ധത്തിന് പോകുന്ന വേളയിലെ പണ്ടു മുതൽക്കേ രഥത്തിൻ്റെ മുകളിൽ നല്ല വളരെ ഉയരത്തിൽ തന്നെ കൊടിയുണ്ടാവും, പതാകയുണ്ടാവും. അമ്പലത്തിൽ ഉത്സവം ആഘോഷിക്കുന്ന വേളയിലും 10 ദിവസം കൊടി ഉയർത്തൽ പതിവുണ്ട്. റിപ്പബ്ലിക് ഡേക്കും സ്വാതന്ത്ര്യദിനത്തിനും കൊടി ഉയർത്തൽ, ദേശീയ പതാക ഉയർത്തൽ പതിവുണ്ട്. അതെല്ലാം ഒരു വലിയ പ്രതീകമാണ്, ഒരു രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രതീകമാണ്. ആ പ്രതീകത്തിനെ അവഹേളിച്ചാൽ ആ തുണിക്കൊന്നും സംഭവിക്കില്ല. പക്ഷേ അത് ചെയ്തവർ പോലും ഏത് വികാരത്തോടുകൂടിയാണ് എന്നുള്ളതിനേക്കാളുപരി അത്രയും ദേശീയ പതാകയെ അവഹേളിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ അതിനെതിരെ ഒരു പ്രതിഷേധവും, പ്രതിഷേധം മുഴുവനും കേന്ദ്ര ഗവൺമെൻറ് പാർലമെൻറ്റ് പാസ്സാക്കിയ, പൂർണ്ണമായിട്ടും പാർലമെൻറ് പാസ്സാക്കി പ്രസിഡൻ്റ് ഒപ്പിട്ട് കഴിഞ്ഞ്, പ്രാവർത്തികമാക്കി കഴിഞ്ഞ കാർഷിക ബില്ലിനെതിരായിരുന്നു. ഈ ദേശത്തിനും ദേശീയതയ്ക്കും ദേശീയ പ്രതീകത്തിനും എതിരെ കാണിച്ചു കൂട്ടിയ ഷൂസിട്ട് അതിൻ്റെ മുകളിൽ നടക്കും. പണ്ട് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയപ്പോൾ പാകിസ്ഥാനിലെ ത്രിവർണ പതാകയുടെ മുകളിൽ ഒരു പശുക്കുട്ടിയെ കിടത്തി അതിൻ്റെ കഴുത്തറക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. ഭാരതത്തിൻ്റെ ത്രിവർണ പതാകയിൽ ഒരു പശുക്കുട്ടിയെ കിടത്തിയിട്ട് അതിൻ്റെ കഴുത്തറക്കുന്ന പരിപാടി, കഴുത്തറക്കുന്നത്, അത് വീഡിയോ എടുത്ത് അങ്ങ് പ്രചരിപ്പിച്ചിരുന്നു. അത് നമ്മുടെ ശത്രുക്കൾ ചെയ്തതാണ്, അതുകൊണ്ട് അവിടെ കയറി അടിച്ച് അവരോട് പകരം വീട്ടാൻ സാധിക്കില്ല. പക്ഷേ അതുപോലെ തന്നെ ട്രംപുമായിട്ട് ബന്ധപ്പെട്ട ഒരു മലയാളി, അയാൾ
വാഷിംഗ്ടൺ ഡോമിൽ പ്രതിഷേധത്തിൽ ഭാരതത്തിൻ്റെ പതാക ഉപയോഗിച്ചു. അത് വളരെയധികം ശക്തമായ പ്രതിഷേധത്തിന് കാരണമായി, പത്രമാധ്യമങ്ങളിലൂടെ വന്നിരുന്നു. മറ്റൊരു രാജ്യത്തിൻ്റെ ഇൻ്റേണൽ അഫയേഴ്സിന് നമ്മളുടെ ദേശീയ പതാക ഉപയോഗിച്ച് അനുകൂലിച്ചതോ എതിർത്തതോ എന്തുമാവട്ടെ, അതിന് നമ്മളുടെ ദേശീയ പതാക വിദേശ മണ്ണിൽ പ്രതിഷേധം അറിയിക്കാൻ ഉപയോഗിച്ചതിൻ്റെ പ്രതിഷേധമായിരുന്നു ഇവിടെ ഉണ്ടായത്. പക്ഷേ ഈ റിപ്പബ്ലിക് ഡേയിൽ ആ ദേശീയ ചിഹ്നമായിട്ടുള്ള ത്രിവർണ പതാക അതിൽ ചവിട്ടുകയും അത് കീറുകയും കത്തിച്ചില്ലെന്ന് തോന്നുന്നു. വളരെ വളരെ താണ നിലവാരത്തിൽ ചെയ്തവരൊക്കെ കർഷകരായിട്ട് മുദ്രകുത്തി നമ്മുടെ മാതൃഭൂമി മനോരമ പോലെയുള്ള പത്രങ്ങളൊക്കെ തനി ഖാലിസ്ഥാൻവാദികളാണത്. അവർക്കേ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. തീവ്രവാദികൾ, പാകിസ്ഥാൻ സ്പോൺസേഡ്, കേരളത്തിൽ നിന്ന് 40 ബസ്സിൽ കെട്ടിയ ഒരു സംസ്ഥാനത്തിൽ ഉള്ളവർക്ക് അതിനെ വിമർശിക്കാനും എതിർക്കാനും ഒന്നുമുള്ള മനസ്സുണ്ടായില്ല. അപ്പം ഇന്നത്തെ തേന്തുള്ളികളിൽ വേദനാജനകമായിട്ടുള്ളൊരു വരിയാണ്, നമ്മുടെ ദേശീയ ഭാഷ, നമ്മുടെ ദേശീയ സംസ്കാരം, നമ്മുടെ ദേശീയ നദി, നമ്മുടെ ദേശീയ മൃഗം, നമ്മുടെ ദേശീയ പക്ഷി, നമ്മളുടെ ദേശീയമായിട്ടുള്ള ചിഹ്നങ്ങളെല്ലാം, അതുപോലെ ദേശീയ ഗാനം, രാഷ്ട്രഗാനം, രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ഭരണാധികാരികളുടെ കസേരയുടെ മഹത്വം, അതുപോലെ രാഷ്ട്രം ഭരിക്കുന്ന ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ, ഇവരെല്ലാം അർഹിക്കുന്ന രീതിയിൽ നമ്മൾ കാണേണ്ടത് അത്യാവശ്യമാണ്. പ്രതികരിക്കേണ്ടത് തിന്മ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. അതിൽ പ്രധാനമന്ത്രി പറഞ്ഞതാണ്, ദേശീയ പതാക അവഹേളിക്കപ്പെട്ടപ്പോൾ വേദന തോന്നി. ഏറ്റവും മൈൽഡായിട്ട് പറഞ്ഞ വരിയാണ്. ഒരുപക്ഷെ ദേശീയ പത്രങ്ങളിൽ ആ വരി ഫ്രണ്ട് പേജിലും മുകളിലുണ്ടായിരുന്നു എങ്കിൽ എത്ര ഗംഭീരമാകുമായിരുന്നു അല്ലേ. ഫ്രണ്ട് പേജിൽ രാഷ്ട്രസ്നേഹമുണ്ടാക്കാൻ മാധ്യമങ്ങൾക്ക് സാധിക്കുമായിരുന്നു. പക്ഷെ അവരതൊന്നും നോക്കിയില്ല. അവരൊക്കെ ഈ ഖാലിസ്ഥാൻവാദികൾക്കും ജിഹാദികൾക്കും തീവ്രവാദികൾക്കും അനുകൂലമായിട്ടുള്ള നിലപാടാണ് കേരളത്തിലെടുത്തത്. പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് കൊണ്ടായിരിക്കാം, എന്നാലും രാഷ്ട്രത്തിൻ്റെ ശത്രുക്കൾ രാഷ്ട്രത്തിൻ്റെ പുറത്തുള്ളതിനേക്കാൾ കൂടുതൽ രാഷ്ട്രത്തിൻ്റെ അകത്തുണ്ട് എന്നുള്ളതിന് ഇതിനേക്കാളും വലിയ എന്ത് തെളിവാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെയാ ഭാരതം എൻ്റെ മാതൃഭൂമിയാണ് എന്നുള്ളത് മാറ്റി ഭാരതം എൻ്റെ രാജ്യമാണ് എന്നാക്കിയത്. അതൊരു വാടക വീടാണ് പലർക്കും. ആ വാടക വീട്ടിലെ എന്ത് അഭിമാനം, എന്ത് ആദരവ്, അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ആര് ചത്താലും ആര് നശിച്ചാലും എന്ത് നശിച്ചാലും നമുക്ക് ഫ്രീ ആയിട്ട് എന്തൊക്കെ കിട്ടുന്നോ അവരെ ജയിപ്പിക്കുക, അവരെ നിലനിർത്തുക, മരിക്കുവോളം ഫ്രീ ആയിട്ട് ലഭിക്കുന്നത് ആസ്വദിച്ചുകൊണ്ട് ഒന്നും ചെയ്യാതെ ജീവിക്കുക. എന്തെങ്കിലും ചെയ്യാനായിട്ട് വാണിജ്യ വ്യവസായങ്ങൾ കേരളത്തിൽ വന്നാൽ അത് ആദ്യം പൂട്ടിക്കുക, പിന്നെ അത് തുറക്കാൻ വേണ്ടി സമരം ചെയ്യുക. അങ്ങനെയുള്ള ഒരു കളിയിൽ ജീവിക്കുന്ന നമ്മൾ 3-4 ലക്ഷം കോടി രൂപ കടമെടുത്ത് സുഖമായിട്ട് ജീവിക്കുമ്പോൾ എന്ത് ദേശീയ പതാക, എന്ത് ദേശീയ മൃഗം, എന്ത് ദേശീയ ഗാനം, എന്ത് ദേശീയത, ആർക്ക് താല്പര്യം? വേദനിക്കുന്നു. അങ്ങനെ വേദനിക്കുന്നു എന്നൊരാൾ ഭാരതത്തിലെ ജനതയോടും ലോകം കേൾക്കെ പറഞ്ഞതിൽ ആ പറഞ്ഞതിൽ ആശ്വാസമുണ്ട്. അഭിമാനമോ സംതൃപ്തിയോ അല്ല, അറ്റ്ലീസ്റ്റ് ആശ്വാസമുണ്ട്. പ്രണാമം.